ഹലോ വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ ഒരു വൈറൽ കിച്ചൺ ഗാഡ്സ് ആണ്. മൾട്ടി പർപ്പസ് ആണ് കേട്ടോ ഈ ഒരു ഡിഷ് വാഷ് റാഗ്. സിൽവർ പോളിസ്റ്റർ കോട്ടൺ ആണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. അതുമാത്രമല്ല ഡബിൾ ലെയർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കേടാവുന്നുള്ളൊരു ടെൻഷനും വേണ്ട. അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു വലുപ്പം വരുന്നുണ്ട്. 20x20 സെൻറ്റിമീറ്ററോളം വലുപ്പം വരുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഈ ഒരു റാഗ് ക്ലോത്ത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. ആമസോൺ ഫ്ലിപ്പ് പോലെയുള്ള എല്ലാ ഓൺലൈൻ പ്ലാറ്റ്ഫോംസിലും ഇത് അവൈലബിൾ ആണ്. പക്ഷെ ഞാനിത് ആദ്യമായിട്ട് വാങ്ങിക്കുന്നത് തൃശ്ശൂർ ജയലക്ഷ്മിക്ക് അടുത്തുള്ള ന്യൂ കേരള ഗിഫ്റ്റ് ഹൗസ് എന്നായിരുന്നു കേട്ടോ. മറ്റൊരു കാര്യം, ഇത് ഉപയോഗിച്ച് ഡിഷസ് മാത്രമല്ല നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുക, സിങ്കും നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന സ്റ്റീൽ സ്ക്രബ്ബർ നിരന്തരമായിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ കയ്യിന് ഉണ്ടാവുന്ന സോഫ്റ്റ്നെസ് പോവാനും അതിലൂടെ അത് ഹാർഡ് ആവാനും ചാൻസ് ഉണ്ട്. പക്ഷെ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഉപയോഗിക്കാത്തവരെല്ലാവരും ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് നോക്കുക. പിന്നെ ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് നിങ്ങൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ഒന്ന് വിരിച്ചിട്ട് കൊടുക്കുക. ഇത് ഉണങ്ങിയതിന് ശേഷം വീണ്ടും നിങ്ങൾക്ക് റീയൂസ് ചെയ്യാനും സാധിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.